അസ്സലാമലൈക്കും ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഡയറ്റക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ടിക്ടോക്ക് ബ്ലോഗർ റിസു kannada നാളെ നിങ്ങളെ ഇതെല്ലാം കാണുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ആ വീഡിയോൻ്റെ അതേപോലെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അതായത് ഒരു മിനിറ്റ് ഇതിൻ്റെ ഫുള്ള് കഴിച്ചിട്ടാണ്. കഴിച്ചതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ അമ്മ വിചാരിക്കുന്നതല്ല കേട്ടാ, യൂട്യൂബിൽ നിങ്ങൾ വീഡിയോ മേച്ചത് ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല, ഫുള്ള് തള്ളായിരിക്കും. പക്ഷെ അടിപൊളി കേട്ടാ. എന്തായാലും ഞാനൊരിക്കൽ ട്രൈ ചെയ്യും. സത്യസന്ധമായി മറുപടി പറഞ്ഞതിന് നന്ദി. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ പോലെ തള്ളുന്നൊന്നുമല്ല കേട്ടാ, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. പെട്ടെന്നില്ല ഞാൻ ഉണ്ടാക്കിയത് അല്ലേ, നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയത്. എന്തായാലും താങ്ക് യു. ഓക്കെ, താങ്ക് യു. ആദ്യം ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അത് ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 2 പഴമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ പകുതിയാക്കിയിട്ട് അതിൽ നിന്നും പകുതിയാക്കിയിട്ടാണ് ഞാനിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ 2 സൈഡും ഒരേപോലെ വാടി വരും. പഴം ഇഷ്ടപ്പെടാതെ ഇങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല രീതിയിൽ കഴിക്കുന്നതാണ്. ഇതിനകത്ത് പഴമൊന്നും പറയത്തില്ല കാണാത്തത് കൊണ്ട്. അങ്ങനെ ഇപ്പോൾ 2 സൈഡും വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനൊന്ന് കോരി മാറ്റാം. നെയ്യ് അവിടെ തന്നെ ഇരിക്കട്ടെ, നെയ്യിൻ്റെ ആവശ്യം ഇനിയുണ്ട്. ഇനി വേറെ നെയ്യൊന്നും എടുക്കുന്നില്ല. എന്നിട്ട് ഇത് മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം നല്ല കൂടുതൽ വേണമെങ്കിൽ 1/2 കപ്പ് വരെ ചേർക്കാം. ഇതിലോട്ട് ഒരു കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ട ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് 1/4 കപ്പ് മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ടപ്പൊടി എടുത്താലും മതി. അതേപോലെ തന്നെ 1/2 കപ്പ് പച്ചരിപ്പൊടിയാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഇതിലോട്ട് ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് ചേർക്കുന്നത്. തണുത്ത പാലാണ്, ചൂട് പാലൊന്നുമല്ല. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇതൊന്ന് കലക്കി എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതിലോട്ട് ഞാനിപ്പോൾ ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് പിസ്താൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ എസൻസ് ഒഴിച്ചത്. എന്നിട്ട് നേരത്തെ പഴം വാട്ടിയിട്ടുള്ള പാനിലോട്ട് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/2 കപ്പ് തേങ്ങ ചിരകി ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ട് കിസ്മിസ് ചേർക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ്. പിന്നെ ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ശർക്കര പൊടിച്ചതുണ്ടെങ്കിൽ അത് കൂടി ചേർത്താലും മതി. അപ്പോഴത്തേക്കും ഞാനിതിൽ ഈ മാവിനെ ഒരു ചെറിയൊരു ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ബോട്ടിലിൻ്റെ ക്യാപ്പിന് ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാൻ നല്ലവണ്ണം ചൂടാക്കുക. അതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യമുള്ളത് അതേപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകുന്നതാണ്. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. എന്നിട്ട് ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. അങ്ങനെ ഇതിലോട്ട് നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. അതിന് മുകളിലോട്ട് തേങ്ങൻ്റെ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള തേങ്ങ അണ്ടിപ്പരിപ്പും കിസ്മസൊക്കെ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. കാണാനും വെറൈറ്റിയാണ്. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.